ആയിരത്തും ഭക്തിക്കായി സേവിക്കാതെ സഹിക്കാതെ മൂടൻ പിതാവ് വാളും കൊല്ലുവാൻ പ്രത്യക്ഷം കാണുവാനായി നിത്യവും കൈതൊഴുന്നേ യാളേന്ദ്രസായി ഭഗവാൻ വാസുദേവ വാരീനേത ദുരാന്തക സേവ പരമസുഖരത്തോട് വാഴുന്ന ശ്രീവൈകുണ്ഠൻ പ്രത്യാമുഖേന്ദ്രമായി വിട്ടവരച്ചുണ്ടാശേഷം ഭൂമി മുമ്പായി വള്ളം നടത്തിങ്കൽ സൽപുണ്യക്ഷയോടി കോട്ടക്കുളമത്തിൽ അത്ഭുതാകാരമൂർത്തേ കൈതൊഴുന്നേ ഹിരണ്യകശിപോ കർണോ സമച്ചൂപയാം ആകൂർണച്ചകദണ്ഡകുണ്ടകുരോഗോരസ്തവാഭൂത്രവായങ്കിരദൈത്യരാണ് ഹൃദയം പൂർവം ഗതാപശ്രുതം കമ്പക്കസ്തലതംബവാപജലതോ ഗംഭോജപൂർവിഷ്ടരാ നമസ്തേ നാരായണ പരിപാല വൈകുണ്ഠായ താരാവുന്ന വിരാട്ട് പുരുഷ നിത്യവും കൈതൊഴാം നമോ നമസ്തേ
വണ്ണം തികഞ്ഞു പോകാറോ അല്ല എണ്ണം തികഞ്ഞു പോകും. എങ്ങനെയാണ് ഇപ്പോഴത്തെങ്കിൽ നടന്നു കണ്ടാൽ ശുഭം, കമിഴ്ന്ന് കണ്ടാൽ അശുഭം. എങ്ങനെ നടന്നു കാണണമെന്നാണോ? ഇരിക്കട്ടെ, എന്ന് മുതലുള്ളതായിരിക്കുന്നതായ അനുഭവമാണ് കാരണവും ഇത് അല്ലേ. കൊലത്തിരിക്കോട്ടെ ആധാരമായിട്ട് അന്ന് കോലം വാഴുന്ന ഭൂവൻ, കോലം വാഴുന്ന ഭൂവൻ അന്ന് കോട്ടയ്ക്കകത്ത് ആട്ടവും പാട്ടും, കോട്ടയ്ക്ക് പുറത്ത് മേലേറിയും. അന്നെങ്ങനെയാണ് അല്ലേ? 78-ാം നാൾ കോട്ടയും തകർത്തു, അന്ന് മേലേറിയും കൈയേറ്റു അല്ലേ. എന്തെല്ലാമാണ് പരീക്ഷണത്തിനായിട്ട് കൊണ്ട് ഉളവാക്കിയത് അല്ലേ. 1001 കൊള്ളി വിലാവർ, 101 മലര്, 101 അവില്, 101 കോഴിപ്പൈതൽ, ഈയക്കട്ട, താമ്രം കൊണ്ടുള്ളതായിരിക്കുന്ന സാധനങ്ങൾ അതെ, മഷിപ്പീലി, അതിനാലും അന്ന് കുഴച്ചുകൂട്ടി അനുഭവിച്ചില്ലേ അല്ലേ മനുഷ്യങ്ങളെ. അന്ന് അതുകൊണ്ട് മരിപോരായെന്ന് കണ്ട് കരുതിയിട്ട് അന്ന് 101 കരിക്കിനെ കുടിച്ചു, അന്ന് തണ്ണീർദാഹത്തെയും തീർത്തു അല്ലേ. ഇതും പരീക്ഷണത്തിനായി കൊണ്ട് ഉളവാക്കിയതാണോ? ഇരിക്കട്ടെ, നടയെ നാട്ടിന് വരുന്നതായ വനത്തലയും പുഴമുട്ടും ഒഴിവാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലേ ഭക്തന്മാർന്നിരിക്കുന്ന നിങ്ങൾ കൊണ്ടുപിടിച്ചിരിക്കുന്ന സാധനം അതിൻ്റെതായിരിക്കുന്നതായ രുചിയെ അറിഞ്ഞിട്ട് ആ പുതുമുഖത്തെ മടക്കിയതിനു ശേഷം വിശേഷിക്കണം അല്ലേ. എൻ്റെ മഞ്ചീരം 100 കോടി 6 കോടി 100 നിന്നിരിക്കുന്നതായ അഭിമാന്യത്തെങ്കിലും നിന്നിട്ട് അല്ലേ. ഇതിതാ ഈ ഓർത്തെടുപ്പാധാരമായിട്ട് അല്ലേ സുരേഷനും മലനായനും ഗോപാലകൃഷ്ണൻ വന്നിരിക്കുന്നതായ ശക്തിമത്തായിരിക്കുന്ന അനുഭവങ്ങളൊക്കെ നിരാലും ഒത്തും കണ്ടും നിലനിന്നിരിക്കുന്നതായ ഈ അമരഭൂമിക്കകത്ത് ഇന്നത്തെ ദിവസം മുൻഭേദമായിട്ട് മഹാവിഷ്ണുമൂർത്തി എന്നിരിക്കുന്നതായ ചൈതന്യമൂർത്തി അഗ്നിയോട് ആയോധനം ചെയ്ത് പ്രതിഷ്ഠീകരിച്ചിരിക്കുന്നതായ പരമാർത്ഥം തന്നെയാണല്ലോ അല്ലേ. മഞ്ചീരം 6 കോടി 100 മില്ലി കാർന്നോനില്ലേ. മനുഷ്യങ്ങളെ, പൂജാരി കുട്ടിക്കാരന്മാരെ, വെട്ടിള്ളം കുഞ്ഞുകുട്ടി കിടാവന്മാരെ എവരോടും തന്നെ എങ്ങനെയാണ് ഇപ്പോഴത്തെ നടന്നു കാണണമെന്നാണോ? ഇരിക്കട്ടെ, ശേഷം എങ്ങനെ എൻ്റെ തന്ത്രി ബ്രഹ്മസഭയെങ്കിലല്ലേ ഒന്ന് വിശേഷിക്കാം അല്ലേ. ഇരിക്കട്ടെ, ബ്രഹ്മസഭയെങ്കിൽ തന്ത്രി അല്ലേ. അന്ന് പരശുരാമാവതാര കാലത്തെങ്കിൽ അന്ന് വാരാനദിയെ നീക്കം ചെയ്തിട്ട് അല്ലേ വരുണനെ സേവിച്ചിട്ട് അന്ന് വാരാനദിയെ നീക്കം ചെയ്ത് മൂത്രപ്രകാരം വന്നിരിക്കുന്നതായ കേരളത്തെ ഉദ്ധരിപ്പിച്ചു അല്ലേ തന്ത്രി. അന്ന് കേരളത്തെ ഉദ്ധരിപ്പിച്ചിരിക്കുന്നതായ അനുഭവത്തോടു കൂടിയിട്ട് അന്ന് 36,000 അല്ലേ. തുളു 32, മലയാളം 32, ആർശേരി 64 ഗ്രാമം, അങ്ങനെ 14 ഗോത്രം, 36,000 തന്ത്രിമാര് അല്ലേ തന്ത്രി. അങ്ങനെ 36,000 തന്ത്രിമാർക്ക് അന്ന് കൊടുത്തിരിക്കുന്ന ബ്രഹ്മജ്ഞാനം, വലത്തിട്ട ബ്രഹ്മം, മുടിക്കിട്ട പുഷ്പം, മൂലപഞ്ചാക്ഷരം കിടാതെ കത്തുന്നതായ നന്ദാദീപം കൂടാതെ ഇട്ട് തക്കവണ്ണം പരിപാലിച്ചു പോരുന്നുണ്ടല്ലോ അല്ലേ തന്ത്രി. ഇരിക്കട്ടെ, ഇത് പ്രതിഷ്ഠീകരിച്ചിരിക്കുന്ന മഹാവിഷ്ണുമൂർത്തി അങ്ങനെ അഗ്നിയോട് ആയോധനം ചെയ്തിരിക്കുന്നതായ അനുഭവത്തിൽ എങ്ങനെ തൃപ്തി തന്നെയാണോ തന്ത്രി? അല്ലേ ബ്രഹ്മസഭയെങ്കിൽ തൃപ്തി വന്നാൽ അല്ലേ തൃപ്തി തന്നെ അല്ലേ. ഇരിക്കട്ടെ, ആയതുകൊണ്ട് സർവ്വകഥകളും വിശേഷിക്കാം ഭഗവാൻ പ്രതിയുടെ മുഖത്തെ മടക്കിയതിനു ശേഷം ആയിരിക്കുന്നുണ്ടോ ഏവരോടും തന്നെ. ശേഷം ഇങ്ങനെ ഇടപാടന്മാര് അങ്ങനെയുണ്ടോ? ഇരിക്കട്ടെ, ഊർക്കഴകം 10 അനുഭവത്തോട് കൂടിയിട്ട് ഒത്തുകണ്ട് വിശേഷിക്കാവുന്നായ മൂർത്തിയാദി വൈകും അല്ലേ. ഇപ്പോഴത്തെ പ്രതിയുടെ മുഖത്തെ മടക്കിയതിനു ശേഷം വിശേഷിക്കാം കേട്ടോ. ഇരിക്കട്ടെ.
അനവധിയായിരിക്കുന്നതായ ഈ വൈകുണ്ഠമൊരുക്കിയിരിക്കുന്നതായ എന്നെ വെട്ടില വന്നിരിക്കുന്ന കരിവനാദികളില്ലേ അവർക്കും എങ്ങനെ വൃത്തിയാണോ? എല്ലാരും വരും ഇങ്ങനെ കരിവനാദികളെ അല്ലേ അനവധിയായിരിക്കുന്ന ദിനങ്ങളായി ഇങ്ങനെ ഇരിക്കുന്നതായ ഒരു വൈകുണ്ഠം കണ്ടുപോരേണ്ടതിനായില്ലേ നിങ്ങളൊന്നിരിക്കുന്നതായ കെട്ടിലും കരിവനാദിമാരെന്നിരിക്കുന്നതായ നിങ്ങൾ അനവധിയായിരിക്കുന്നതായ ദേഹപ്രയത്നങ്ങൾ ചെയ്യുന്നത് ഭഗീരഥമായിരിക്കുന്ന പ്രയത്നാദികൾ തന്നെ നിങ്ങൾ ചെയ്തു അല്ലേ കരിവനാദികളെ? അന്ന് ആകാശഗംഗയെ തൻ്റെതായിരിക്കുന്ന പൂർവികർക്ക് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് അന്ന് ആകാശഗംഗയെ ഭഗീരഥ പാതാളത്തിങ്കിലേക്ക് കൊണ്ടുവന്നില്ലേ? പ്രകാരമുള്ളതായിരിക്കുന്നതായ ഭഗീരഥമായിരിക്കുന്ന പ്രയത്നം എൻ്റെ ദൗത്യപ്രാധാരമായിട്ട് നിങ്ങളൊന്നിരിക്കുന്ന കരിവനാദിമാർ ചെയ്തു. എങ്ങനെ ഇപ്പോഴത്തെങ്കിലും വൈകുണ്ഠം നിറഞ്ഞു കണ്ടിരിക്കുന്ന അനുഭവത്തെങ്കിലും തൃപ്തി വന്നോ? ഇരിക്കട്ടെ, ദോഷമായി ഭഗവാൻ ആയതുകൊണ്ട് എങ്ങനെ പരിചയപ്പുറത്ത് പങ്കുവെച്ച് കാണത്തോ? ഇരിക്കട്ടെ, വീട്ടിൽ വന്നിരിക്കുന്നതായ കരിമ്പിൻതോട്ടം തന്നെ ആണല്ലോ ഇരിക്കുന്നത്. ആ കരിമ്പിൻതോട്ടത്തിൽ പതിച്ചിരിക്കുന്നതായ മതഗതം തന്നെയല്ലേ മഹാവിഷ്ണു ഇരിക്കുന്നത്? ഇരിക്കട്ടെ, മഹാവിഷ്ണു ഇപ്പോഴത്തെ ശില്പിക്കൊണ്ടിരിക്കുന്നത് ഇത് അന്ന് കോട്ടപ്പുറത്ത് അന്ന് പഴയകാലത്ത് കണ്ടിരിക്കുന്ന അനുഭവം തന്നെയല്ലേ? അന്ന് പരീക്ഷണത്തിനായി കൊണ്ടുപിടിച്ചിരിക്കുന്നതായ അനുഭവം ഇന്നിതാ നിങ്ങളൊന്നിരിക്കുന്ന വൈകുന്നേരന്മാരുടേതായിരിക്കുന്നതായ സമക്ഷത്തിൽ അനവധിയായിരിക്കുന്നതായ അനുഭവങ്ങൾ കൊണ്ട് അല്ലേ ഭക്തി കൊണ്ടിരിക്കുന്നതായ വടാവൃക്ഷം കൊണ്ട് നിങ്ങൾ അങ്ങനെ നല്ലതത്തെ നിറച്ചിരിക്കുന്ന വൈകുണ്ഠ സാക്ഷി തന്നെയാണല്ലോ ഭഗവാൻ അല്ലേ? വടകജത്തെ അത് കാഞ്ചന ശൃംഖല കൊണ്ട് കഷ്ടകാരുമെങ്കിൽ ബന്ധനം ചെയ്തു പോകുന്ന പ്രകാരത്തും വണ്ണം ബന്ധനം ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ വെട്ടില്ല വന്നിരിക്കുന്നതായ പെട്ടിക്കകത്ത് മാറ്ററിഞ്ഞു സൂക്ഷിച്ചിരിക്കുന്ന മരതകം തന്നെയല്ലേ മഹാവിഷ്ണു അല്ലേ? മനുഷ്യങ്ങളെ പൂജാരി കൃഷിക്കാരന്മാരെ
അനുഭവത്തിനൊക്കെ സാക്ഷീഭൂതനായിരിക്കുന്നതായ വൈദ്യുത സാക്ഷി അന്ന് കോട്ടപ്പുറത്ത് അങ്ങനെ മൊയോണ്ടതായിരിക്കുന്ന കണ്ണീരാശം ഭേദമായി അങ്ങനെ ഇതിനുമണനും ശ്രീ വൈകുണ്ഠത്തിന് സമയമായിട്ട് ഉപനടത്തിരിക്കുന്നതായ കാലനേരത്തിൽ അന്ന് വാങ്ങി അനുഭവം തന്നെ ആണല്ലോ. ചന്ദനോ ചന്ദനുണ്ട്. ഇതിൽ പുലരേന്നിരിക്കുന്നതായ ഈ സൈഡ് അങ്ങനെ ഇപ്പുറത്തെ സൈഡിൽ വരാം. പിന്നെ ലേഡീസ് ജനറൽ ലൈൻ ആക്കി എവിടെ പൂന്റെ മാല ഉണ്ടോ വണ്ടിക്കല്ലേ? മാല മാല ഒന്ന് കൊടുക്ക കൊണ്ടു കഷ്ടപ്പെട്ട്
ಇದು ಆಂಡಿ ನೆತ್ತ